ഇതേലൊരു പ്രത്യേക ടൈപ്പ് ഒരു വലിയൊരു മീനുണ്ട്. നമ്മൾ ഇത്ര നേരം വരാലും കാര്യം ചെമ്പല്ലിയാ വേണ്ടത്. ഇതേലൊരു വലിയൊരു മീൻ കിടപ്പുണ്ട്. അപ്പൊ സൈഡിൽ കൊണ്ടുവരുമ്പോൾ കാണാൻ എന്തുവാ. ഓപ്പറേഷൻ ചെയ്തവർക്ക് മുറിവ് ഉണങ്ങാൻ പറ്റിയ വരാലാണ്. ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിതേ കുത്തുവലയുടെ വീഡിയോ പാടത്ത് വെക്കുന്നത് നിങ്ങൾ കണ്ടു കാണുമല്ലോ. അപ്പോൾ അതിൻ്റെ ആ രണ്ടാം ഭാഗമാണ്. അപ്പോൾ രണ്ടാമത് വേറൊരു വല വെച്ചുള്ള മീൻ പിടുത്തം ആ പാടത്ത് തന്നെ. അപ്പോൾ ആദ്യത്തെ വലയിൽ അത്യാവശ്യം മീനുണ്ടായിരുന്നു. അപ്പോൾ രണ്ടാമത്തേ അവർ വല വെക്കാനായിട്ട് പോകും. അപ്പം ഇതിൽ എന്തൊക്കെ മീനുണ്ടെന്ന് നമ്മൾ നോക്കാം. അതെ, ഈ കാണുന്ന പാടോ, അതെ അല്ല. അപ്പോൾ അവരിതേ വല അവിടെ വെക്കാൻ പോയി. ഇവിടെ നമ്മൾ ആദ്യത്തെ വീഡിയോയിൽ ഇവിടെ ആയിരുന്നു വല വെച്ചത്. ഇപ്പം എന്താ അവിടെ വല വെച്ചിട്ട് അവിടുന്ന് പോളയൊക്കെ അനക്കി ഇങ്ങോട്ട് വരും. അങ്ങനെ ഇവിടെ നിന്ന് മീൻ പിടിക്കുന്നതായിരിക്കും. അപ്പം എന്താ ഇവിടെ നിന്നുള്ള മീൻ പിടുത്തം നിങ്ങൾ കണ്ടായിരുന്നല്ലോ. അപ്പം എന്തേ അതിമനോഹരമായ ഒരു അടിപൊളി പാടോ ഇതുണ്ടത്. ഉള്ള ആമ്പലൊക്കെ പിടിച്ചിരിക്കുന്ന ഈ പാടത്ത് വെള്ളം പറ്റിച്ചോണ്ടിരിക്കുമോ. അതെ, വലതേ ഇട്ടിട്ടുണ്ട് ഈ കാണുന്ന വലയെ. അപ്പം എന്താ വല അവരിട്ടിട്ട് ഇനി അങ്ങന്ന് വെള്ളമൊക്കെ തല്ലി ആമ്പലൊക്കെ ഇളക്കി മീൻ ഓടിച്ച് ഇതിനകത്തോട്ട് കയറ്റുന്നതായിരിക്കും. അപ്പോൾ ഇതേൽ എന്തൊക്കെ മീനുണ്ടെന്ന് നമുക്ക് നോക്കാം. പുതിയതായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മളിത് ഇവിടെ ഇങ്ങനെ അടിച്ചടിച്ച് വരിക. ഇതേ ഇങ്ങനെ ഇങ്ങനെ അടിച്ചടിച്ച് നമ്മളും ദേവരോടെ മീൻ പിടിക്കാൻ ഇറങ്ങിയിരിക്കുക. അപ്പോൾ ആദ്യത്തെ വീഡിയോ കാണുന്നവർ എല്ലാവരും ഒന്ന് ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ആദ്യത്തെ വീഡിയോ കണ്ടവർ അപ്പോൾ രണ്ടാമത്തെ ഇതുപോലെ മീൻ പിടിച്ച് നമ്മൾ വരിക. അവരതേ അങ്ങ് ഇപ്പോൾ നമുക്ക് അവരുടെ അടുത്തോട്ട്. അപ്പം അവർ അങ്ങനെ വെള്ളം അടിച്ച് മറ്റേ വല വെച്ചിരിക്കുന്നതിൻ്റെ അങ്ങോട്ട് പോകുന്നുണ്ട്. ഞാൻ കാണിച്ചുതരാം. അപ്പം നമ്മളും ഇങ്ങനെ വെള്ളമൊക്കെ അടിച്ചടിച്ച് പോകും. നമ്മളും അപ്പം എന്തേ മറുവല ഇടുക. അപ്പോൾ ആദ്യത്തെ വല അത് അവരവിടെ ഇട്ടു. അപ്പം എന്തേ ഈ വല ഉണ്ട്, അതായത് മറുവല മറുവല ഇപ്പുറത്ത് ഇടും. അപ്പോൾ അതാകുമ്പോൾ മീൻ വലുതായിട്ട് അങ്ങോട്ടും പോകത്തില്ല. പിന്നെ സൈഡിലും ദേ അവിടെ സൈഡിലും വല ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പ്രിൻസ് ചേട്ടൻ അങ്ങിപ്പോണ്ട് നമ്മുടെ ബേബിച്ചൻ ചേട്ടൻ ഇവിടെ ഇപ്പോൾ. അപ്പം എന്തേ ഇത്രയും ഭാഗത്തോട്ട് നമ്മൾ മീൻ ഓടിച്ച് കയറ്റിയിട്ടുണ്ട്. വെള്ളമൊക്കെ അടിച്ച് കമ്പിട്ടൊക്കെ അടിച്ചൊക്കെ മീൻ ഓടിച്ച് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള മീൻ പിടുത്തമൊക്കെ നിങ്ങൾ കാണുന്നെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യും. അതെ, അതുകൊണ്ട് അങ്ങ് ട്രാക്കർ ഓടുക. അപ്പം എന്താ ഇനി നമ്മൾ വെള്ളം അടിച്ചു തുടങ്ങി. നമ്മൾ ഈ മറുവലതെ സൈഡ് ഫുള്ള് ചുറ്റിനും ഇട്ടിട്ടുണ്ട്. പിന്നെ അതെ അതിൻ്റെ ചുറ്റിനും വല ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഫ്രണ്ട് വലതേണ്ട ആ കാണുന്ന. അപ്പം നമുക്കിവിടെ വെള്ളം ഇങ്ങനെ അടിച്ചടിച്ച് പോവാം. അപ്പം എന്തേ അവർ ഫുള്ള് റൗണ്ടും വലയിട്ടിട്ട് അടിച്ചടിച്ചതേ ആ വലയുടെ അങ്ങോട്ട് പോവുക. അപ്പം പുതിയതായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യും. അതായത് ഉണ്ടല്ലോ ഇങ്ങനെ വെള്ളമൊക്കെ അടിച്ചിങ്ങനെ പോകും. അപ്പം വെള്ളം അടിച്ചടിച്ച് നമ്മുടെ ഫ്രണ്ട് വലയുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഫ്രണ്ട് വല അടിഭാഗം മേലോട്ട് പൊക്കിയിട്ടു. അവിടെ അത് കഴിഞ്ഞ് അവൻ്റെ സൈഡ് ബാക്ക് വല ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതും മേലോട്ട് പൊക്കിയിട്ട് സൈഡിലേക്ക് കൊണ്ടുവന്നിട്ട് മീൻ എടുക്കുന്നതായിരിക്കും. അപ്പം പ്ലീസ് കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും എങ്ങനെ മീൻ പിടിക്കുന്നത്. ഈ വട്ടവല വളഞ്ഞ് മീൻ പിടിക്കുന്നത് അതേ വല അടിഭാഗം എന്തേ മേലോട്ട് പൊക്കിയിടുന്നത്. ഇത് ഫ്രണ്ട് പാവുക ഇങ്ങനെ പൊക്കിയിടും. അങ്ങനെ സൈഡും എല്ലാം പൊക്കിയിട്ടിട്ട് അത് കഴിഞ്ഞ് അങ്ങോട്ട് വെള്ളം അടിച്ച് പോയിട്ട് ആ വലയും പൊക്കിയിട്ടിട്ട് സൈഡിലേക്ക് എടുത്തിട്ട് മീൻ എടുക്കുന്നതായിരിക്കും. ഇനി ഓപ്പോസിറ്റ് തിരിഞ്ഞ് ഇനി അങ്ങോട്ട് വെള്ളം അടിച്ചു വേണ്ട.
അപ്പം ബാക്ക് വലയുടെ അടുത്തും നമ്മൾ എത്തിയിട്ടുണ്ട് അല്ലേ. ആ വല ഫ്രണ്ട് പൊക്കിയിട്ടാണെങ്കിൽ ഇതിൻ്റെ അടിഭാഗം മേളിലോട്ട് പൊക്കിയിടും, എന്നിട്ട് ഇത് സൈഡിലേക്ക് കൊണ്ടുവന്നിട്ട് മീനിടും. അങ്ങനെയാണ് ഇതിൻ്റെ സിസ്റ്റം. അതെ, വല വലിച്ചിതേ കറക്കിക്കൊണ്ട് വരിക, എന്നിട്ട് അതേല ആമ്പലും കാര്യങ്ങളൊക്കെ എടുത്ത് മാറ്റിയിട്ട് മീൻ എടുക്കാനായിട്ട് നമ്മളിപ്പം കാണുന്നതായിരിക്കും. എന്തൊക്കെ മീനുണ്ട് നമുക്ക് ഇതിൽ നോക്കാം. ഇത് ചേർമീൻ ഉണ്ടൊക്കെ എന്താ പറയുന്നത് അല്ലേ? ചേർമീൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. നേരത്തെ വലയിൽ വരാലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഇതിൽ നമ്മുടെ ആമ്പലും പുല്ലും കാര്യങ്ങളൊക്കെ മാറ്റും. ഇത് ഇടുന്നതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ മീൻ ഓടി ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ പോവാതിരിക്കാൻ വേണ്ടി. എന്താ ഇതുണ്ട്, അതിങ്ങനെ വാരിക്കളയും. അപ്പം എന്തേ വല ഇനി വലിച്ച് എടുക്കുമോ ഇനി സൈഡിലേക്ക്? ഫസ്റ്റ് വരാല്. കിട്ടിയാ? എങ്ങോട്ടും പോയിട്ടില്ല അത്. അവനോട് വാങ്ങിക്കിട്ട് അവന് സന്തോഷമാണ്. ഞാനങ്ങനെ ഒരു കാര്യം പിടിച്ചിട്ടുണ്ട്. എന്താ ഇങ്ങോട്ടിട്ടേക്കാം. അപ്പം ഇതേ കിട്ടിയ മീൻ കാണിച്ചുതരാം. അതെ, കണ്ടാ ഇത്ര മീൻ കിട്ടിയത്. ഇത് സപ്പോർട്ട് ചെയ്യുക. ഇത് കുറച്ച് മീനുള്ളായിരുന്നു, വലുതായിട്ടില്ല. അതെ, ഇത് കണ്ട അതെ കാരിക്കുഞ്ഞതേ. അപ്പം നമുക്കിവനെ റിലീസ് ചെയ്തേക്കാം. അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. അതാ ഇതിൽ മീൻ കുറവായിരുന്നല്ലേ, വലുതായിട്ട് മീനില്ലായിരുന്നു. അപ്പോൾ ഈ വലക്കകത്ത് ഇത്രയും പാടത്ത് ഞങ്ങൾ ഇറങ്ങി തപ്പി നോക്കിയിട്ടും വലുതായിട്ടില്ല. ഇവിടെ ഒരു ചേർമീനെ കണ്ടേ, അപ്പോൾ അതെങ്ങോട്ട് പോകുന്ന അറിയത്തില്ല. അപ്പോൾ നമ്മൾ ആ വലയല്ല ഇനി പ്രതീക്ഷ, അതേ ചേർമീൻ കാണുമെന്നാണ് നമ്മൾ നോക്കുന്നത്. ഇത് കണ്ടതേ, ഇത് ഓപ്പറേഷൻ ചെയ്തവർക്ക് മുറി ഉണങ്ങാൻ പറ്റിയ നാടൻ വരാൽ. പിന്നെ ഇപ്പുറത്തതേ നല്ല കാര്യം വരാലും നല്ല കീളുകിളുക്ക് കണക്കത്ത നാടൻ വരാലും എല്ലാം കണക്കുണ്ട് ഈ പാടത്തുനിന്ന് പിടിച്ചതാ. കണ്ട അപ്പം എന്തേ നമ്മുടെ ഈ മറുവല എടുത്തിട്ടുണ്ട്. പിന്നെ ഈ നാടൻ വരാലും ചേർമീനും വേണ്ടവർ ആലപ്പുഴ ജില്ലയിലുള്ള ആർക്കും വേണമെങ്കിലും വന്ന് മേടിക്കുക. അപ്പം ഇവർ വരാലിനെയൊക്കെ നല്ല ഉള്ള വിലയിലാണ് കൊടുക്കുന്നത്. വേറെ ജില്ലയിൽ നിന്ന് വന്നാലും അവിടെ നിന്ന് ഇവിടം വരെ വരാലിന് മേടിക്കണമെങ്കിൽ ഒരു ബോക്സ് വരാലെങ്കിലും മേടിക്കണം അവർ. അപ്പം എന്താ ഇതേ പോളയും കാര്യങ്ങളെല്ലാം അതേ അവർ വലിച്ചു മാറ്റിയിട്ടുണ്ട്. ഞാൻ അത് സൈഡിലേക്ക് കൊണ്ടുവരുമ്പോൾ മീനെ കാണാം. അപ്പം അതെ കണ്ടതെ ആ വലയിൽ എന്തുവാന്ന് നിങ്ങൾ നോക്കണം. അതെ സൈഡിലേക്ക് കൊണ്ടുവരുമ്പോൾ അതേ കാണാം മീൻ എന്തൊക്കെയാണ്. അപ്പം ഇതേലൊരു പ്രത്യേക ടൈപ്പ് ഒരു വലിയൊരു മീനുണ്ട്. നമ്മൾ ഇത്ര നേരം വരാലും കാര്യം ചെമ്പല്ലിയ കണ്ടത്, ഇതേലൊരു വലിയൊരു മീൻ കിടപ്പുണ്ട്. അപ്പം അത് സൈഡിൽ കൊണ്ടുവരുമ്പോൾ നിങ്ങൾക്ക് കാണാം എന്തുവാ. ഓ കിടക്കുന്ന സാധനത്തിനെ കണ്ട, ഇതാണ് നമ്മൾ കണ്ട മുതല്. അതെ കിടക്കുന്ന വരാല് ലോപ്പിനെ കണ്ടാ. അപ്പൊ ഈ മറുവല മീൻ ഉണ്ടായിരുന്നു, അത്യാവശ്യം ഒരിച്ചിരി മീൻ. അതിനകത്ത് മീനൊന്നും ഉണ്ടെന്ന് പറയാൻ പറ്റില്ല. കണ്ട സിലോപ്പിയ കണ്ട ഏ ആയിട്ടോ ഇവിടെ ഒരെണ്ണം കിടപ്പുണ്ട്.
എന്റെ പൊന്നെ ഈ ചെമ്പല്ലിയെ കണ്ടു, എന്താ സൈസ് ചെമ്പല്ലിയാന്ന് നോക്കിയത്. ഇതാ ഞാൻ കണ്ടത്, ഒരു പ്രത്യേക ടൈപ്പ് മീനുണ്ടെന്ന് ഞാൻ പറഞ്ഞത്. ചെമ്പല്ലി ഒന്ന് എടുത്തു കാണിച്ചേ, ഞാൻ ആദ്യമായിട്ടാണ് കണ്ടത് ഇത്രയും വലിയ ചെമ്പല്ലിയെ. ഈ ചെമ്പല്ലിയെ കണ്ടാല് എന്ത് സൈസാന്ന് നോക്കിയത്, നമ്മുടെ കൈ വെച്ച് കാണിച്ചത്. എന്തേ കണ്ട കൈന്നെ അത്ര ഉള്ള ചെമ്പല്ലി. ആ ദേ കണ്ട ഈ ചെമ്പല്ലിയെ കണ്ടത്, എന്ത് വലിയ ചെമ്പല്ലിയാന്ന് നോക്കി. ഞാൻ കൈ അത് ഇങ്ങനെ പിടിച്ചിരിക്കുന്നു, അപ്പൊ അത് അതിലോട്ട് ഇട്ടേക്കാം. അപ്പൊ അതായിരുന്നു ഹൈലൈറ്റ് മീൻ ഇതിനകത്തുണ്ടായിരുന്നില്ല. അപ്പൊ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞേക്കൊന്ന് പറ മനസ്സിലോട്ട് പറ. അപ്പം ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ എല്ലാം ചെയ്തേക്കണം അല്ലേ, ബെൽബട്ടനൊക്കെ ഒന്ന് അമർത്തി പിടിച്ചേക്കാം. അപ്പൊ ഇതുപോലുള്ള ഇനിയുള്ള വീഡിയോസ് നിങ്ങൾക്ക് നല്ലതുപോലെ കാണാൻ പറ്റും. അപ്പൊ എല്ലാവർക്കും അടുത്ത വീഡിയോയിലോട്ട് വരുന്നവരെ ബൈ ബൈ.